തമിഴ്നാട് നീലഗിരിയിലെ ദപ്പക്കാടാണ് ഇപ്പോൾ ഉള്ളത്. ദപ്പക്കാട് നിന്നും മസനഗുഡിയിലേക്കുള്ള റൂട്ടിലാണ്. അത് കഴിഞ്ഞ് പിന്നെ ഊട്ടിയാണ്. ഈ മസനഗുഡിയിലെ സിഗൂർ വനമേഖലയിൽ ഒരു കാലത്ത് നമ്മുടെ ബ്രസീലിയൻ ഫുട്ബോളിലെ കരുത്തരായ ഒരു ടീമുണ്ടായിരുന്നു. 2002, 2006, 2010 കാലഘട്ടങ്ങളിലെ ബ്രസീൽ ഫുട്ബോളിലെ ആ ഇതിഹാസ ടീം ഒരു കൂട്ടം കാട്ടുകൊമ്പന്മാരായിരുന്നു. ആരായിരിക്കും ഈ കാട്ടാനകൾക്ക് ബ്രസീലിയൻ ഫുട്ബോൾ ടീമിൻ്റെ പേര് നൽകിയത്? അതിനു മുന്നിൽ എന്തായിരുന്നാലും ബ്രസീൽ ഫുട്ബോളിൻ്റെ ഒരു കടുത്ത ആരാധകനുണ്ടായിരുന്നു. അദ്ദേഹമാണ് മാർക്ക് ദാവിദാർ. ചീതൽവാക്ക് എന്ന് പേരിട്ട ആ പ്രദേശത്ത് അദ്ദേഹം കഴിഞ്ഞുകൂടുന്നതിനിടയിലാണ് ഒരു കൂട്ടം കാട്ടുകൊമ്പന്മാരുമായി അദ്ദേഹം ചങ്ങാത്തത്തിലാകുന്നത്. ബ്രസീലിയൻ ഫുട്ബോളിൻ്റെ കടുത്ത ആരാധകനായ മാർക്ക് ദാവിദാർ അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട ഈ കാട്ടാനകൾക്കെല്ലാം പിന്നീട് പേര് നൽകി. റൊണാൾഡോ, റിവാൾഡോ, റൊണാൾഡിനോ, കാക്ക, കാഫു, ഇങ്ങനെ പല പേരുകളിലായി ഒരു മുഴുവൻ ടീം തന്നെ ഈ കാട്ടിൽ ഇങ്ങനെ വെലസി നടന്നൊരു കാലമുണ്ടായിരുന്നു. ൽ മാർക്ക് ദാവിദാർ വിട പറഞ്ഞു. അതിനുശേഷം ഈ കാട്ടാനകൾ വളരെ നിരാശയോടുകൂടി ഏറെക്കാലം മാർക്കിനെ തേടി നടന്നു. അക്കൂട്ടത്തിൽ റൊണാൾഡോയും റിവാൾഡോയും അദ്ദേഹത്തിൻ്റെ ആ ചീതൽവാക്കിന് ചുറ്റും ദിവസവും എത്തിയിരുന്നതായാണ് നാട്ടുകാർ പറയുന്നത്. ആ ടീമിലെ കരുത്തനായിരുന്ന റിവാൾഡോയുമായാണ് മാർക്ക് ദാവിദാർ അന്ന് ആദ്യം ചങ്ങാത്തത്തിലാകുന്നത്. ഏതോ ഒരാക്രമണത്തിൽ പറ്റിയ പരിക്കുമായി ആ കാട്ടാന മാർക്ക് ദാവിദാറിൻ്റെ ചീതൽവാക്കിന് മുന്നിലെത്തി. അദ്ദേഹം അതിന് വെള്ളം നൽകി, അതിന് വേണ്ട പരിചരണം നൽകി, വിശ്രമം നൽകി. അവസാനം അത് സുഖം പ്രാപിച്ചു. പിന്നീട് അതൊരു ചങ്ങാത്തവും സൗഹൃദവുമായി വളർന്നു. അതിനുശേഷം പിന്നെ റൊണാൾഡോ എത്തി, റിവാൾഡോ എത്തി, റൊണാൾഡിനോ എത്തി, പലരും എത്തി. ബ്രസീലിയൻ ഫുട്ബോളിൻ്റെ ഇതിഹാസ ടീം മുഴുവനും നമ്മൾ ഈ നിൽക്കുന്ന പ്രദേശത്തെ ഈ കാട്ടിൽ അങ്ങനെ വിഹരിക്കാൻ തുടങ്ങി. മാർക്ക് ദാവിദാറിൻ്റെ കാലശേഷവും ബ്രസീലിയൻ ഫുട്ബോളിൻ്റെ ആ ടീം മസനഗുഡിക്കാരുമായി ചങ്ങാത്തത്തിലായി അടുത്ത കാലം വരെയും ഉണ്ടായിരുന്നു. അതിൽ അവസാന കണ്ണിയായിരുന്നു റിവാൾഡോ കൂടി പോയി. പക്ഷേ ഈ നീലഗിരിയുടെ ഹരിത നീലിമയിൽ, മസനഗുഡിയുടെ കാട്ടുപച്ചപ്പിൽ ഒരു കാലത്ത് വിലസി നടന്നിരുന്ന ബ്രസീലിയൻ ഫുട്ബോളിൻ്റെ ആ ഇതിഹാസ ടീമിനെയും മാർക്ക് ദാവിദാർ എന്ന് പറയുന്ന കടുത്ത ബ്രസീലിയൻ ആരാധകനെയും ഈ ഫുട്ബോൾ കാലത്ത് നമുക്ക് ഒരിക്കലും മറക്കാനായി.